Hello, welcome back to my channel. In the variety taste, little pies are ready. A kirkuna carrotum, sago raisum, vegetata, number pies are ready. Akuna Adina shater, number sago raisum, dalamala savonari no cabarena, other than yard the tiller, other than by the grammar tert the tiller, a carrier theakinasha or a cooker little tert the tinder. Near a cup of alloy chainasha, makada, or a whistle were another on the vechirka. കൂടുതല വേവിക്കരുത് ട്ടോ അപ്പോൾ ഭയങ്കര കട്ടിയായി പോകും അപ്പോൾ ദാ നമ്മുടെ സാഗോ റൈസ് നല്ല പാകത്തിന് വെന്തിട്ടിട്ടുണ്ട് ഇനി നമുക്ക് ഇതിലോട്ട് കാരറ്റ് ആണ് ട്ടോ ആവശ്യമുള്ളത് ഇപ്പോൾ ഞാൻ മീഡിയം സൈസിലുള്ള 5 കാരറ്റ് തൊലി കളഞ്ഞ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ട്ടോ ഇനി സ്റ്റവ് ഓൺ ചെയ്തതിനു ശേഷം ഒരു പാൻ വെച്ച് എടുത്തിട്ടുണ്ട് ഒരു 3-4 ടേബിൾ സ്പൂൺ നെയ്യ് വെച്ച് കൊടുക്കുക നെയ്യ് അത്യാവശ്യം വേണ്ട നമ്മൾ ആദ്യം കാഷ്യും കിസ്മിസും വറുത്ത് കോരിയതിനു ശേഷം ആ നെയ്യിൽ തന്നെയാണ് നമ്മൾ ഈ കാരറ്റ് ഒന്ന് വേവിച്ചെടുക്കുന്നത് അപ്പോൾ അത്യാവശ്യം നെയ്യ് ആവശ്യമുണ്ട് ട്ടോ ഇപ്പോൾ കാരറ്റും കിസ്മിസും ഒക്കെ വറുത്ത് കോരിയതിനു ശേഷം നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള കാരറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട് എന്നിട്ട് ഈ നെയ്യിൽ കാരറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം ഇനി ഒരു 1/2 ഗ്ലാസ് വെള്ളം ഒഴിച്ചതിനു ശേഷം നമുക്ക് ഈ കാരറ്റ് ഒന്ന് വേവിച്ചെടുക്കണം ഈ കാരറ്റ് ഒന്ന് ആയി കിട്ടുന്ന സമയം കൊണ്ട് നമുക്ക് പാല് തിളപ്പിച്ചെടുക്കാം പാല് റെഡിയാക്കാൻ ആവശ്യമായിട്ടുള്ളൊരു പാത്രം വെച്ച് കൊടുത്തിട്ട് അതിൽ 1 ലിറ്റർ പാല് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഇനി പാല് തിളച്ചു വന്നതിന് ശേഷം വേണം കേട്ടോ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള സാഗോ റൈസ് ചേർത്ത് കൊടുക്കാൻ ഇങ്ങനെ ആദ്യം സാഗോ റൈസ് വേവിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ നമ്മൾ പാലിലിട്ട് വേവിച്ചെടുത്താലും മതി ഞാൻ പെട്ടെന്ന് ആയി കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വേവിച്ചെടുത്തുന്നുള്ളൂ ഇപ്പോൾ പാലൊക്കെ നല്ലപോലെ തിളച്ചു വന്നതിന് ശേഷം നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള സാഗോ റൈസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഇനി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഈ പാലിൽ സാഗോ റൈസ് 2 മിനിറ്റ് ഒന്ന് കിടന്ന് തിളച്ച് വരട്ടെ നമ്മൾ സാഗോ റൈസ് പാലിലിട്ട് വേവിച്ചെടുക്കാത്തതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ തിളപ്പിച്ചെടുക്കുന്നത് കാരണം നമുക്ക് പാലിൻ്റെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ സമയം കൊണ്ട് നമ്മുടെ കാരറ്റ് വേവിക്കാൻ വെച്ചിരുന്നല്ല അത് പകുതിയിലധികം വേവായിട്ടുണ്ട് ഇനി ഈ കാരറ്റിലോട്ട് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക 2-3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്താൽ മതിയാവും നമുക്ക് എത്ര മധുരം വേണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക പിന്നെ കുറച്ചൊരു 1/2 ടീസ്പൂണ് ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക ഇനി ബാക്കി പഞ്ചസാര പാലിൽ ചേർത്ത് കൊടുക്കുക ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം ഒരല്പം ഉപ്പുകൂടി ചേർത്ത് കൊടുക്കട്ടോ ഞാൻ കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ട് അത് മധുരം ഒന്ന് ബാലൻസ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് പിന്നെ കുറച്ച് ഏലക്കപ്പൊടി ഈ പാലിലും ചേർത്ത് കൊടുക്കണം കേട്ടോ ഇനി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള കാരറ്റ് ഈ പാലിലോട്ട് ചേർത്ത് കൊടുക്കാം ഈ സമയം കൊണ്ട് നമ്മുടെ കാരറ്റ് മുഴുവനായിട്ട് വേവായി കിട്ടിയിട്ടുണ്ട് ഇനി കാരറ്റ് മുഴുവനായിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക ഇത് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഈ പാല് തിളച്ചുകൊണ്ടിരിക്കണം കേട്ടോ അപ്പോഴാണ് ശരിക്കും ടേസ്റ്റ് കിട്ടുള്ളൂ ഇനി പാലും കാരറ്റും കൂടി 1-3 മിനിറ്റ് നല്ലപോലെ തിളച്ച് കിട്ടട്ടെ അപ്പോൾ അത് 2 മിനിറ്റ് നല്ലപോലെ തിളപ്പിച്ചെടുത്തതിന് ശേഷം കളറൊക്കെ മാറി കിട്ടിയിട്ടുണ്ട് ഇനി ഞാൻ അതിലോട്ട് കുറച്ച് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ഇത് ഓപ്ഷണലാണ് ഞാൻ ഇപ്പം എൻ്റെ കയ്യിൽ ഉണ്ടായതുകൊണ്ട് ചേർത്ത് കൊടുത്തതാണ് ഇതില്ലെങ്കിലും നല്ല ടേസ്റ്റ് ആണ് കേട്ടോ അത് വേണമെന്ന് ഒരു നിർബന്ധവും ഇല്ല ഇനി സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ വറുത്ത് കോരി വെച്ചിട്ടുള്ള കാഷും കിസ്മിസും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക അപ്പോൾ നമ്മുടെ അടിപൊളി കാരറ്റ് പായസം റെഡി ആയിട്ടുണ്ട് നമ്മൾ സാധാരണ സേമിയ വെച്ചിട്ടാണല്ലോ ഇതുപോലെ ചെയ്തെടുക്കാറ് അതിന് പകരമായിട്ട് ഒരു തവണ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക എല്ലാവർക്കും ഇഷ്ടമാവും ഈ പായസം ഒന്ന് ചൂടാറിയതിന് ശേഷം ഒന്നും കൂടി തിക്കായി കിട്ടും കേട്ടോ അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം അസ്സലാമു അലൈക്കും